ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഗോഡ് ഹാസ് ചോസൻ യു. ദൈവം നിന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ദൈവം നിന്നെ തിരഞ്ഞെടുത്തു. നമ്മൾക്കറിയാം, ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കതെല്ലാം വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമുക്കിതിന് ആധാരമായിട്ടൊരു വചനം വായിക്കാം. 1 കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം, 1 കൊരിന്ത്യൻ 1:26 മുതൽ 30 വരെ. 1 കൊരിന്ത്യർ 1:26 മുതൽ 30 വരെയുള്ള വചനങ്ങളിൽ എന്താ പറയുന്നത്? സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. വചനം എന്തോ പറയുന്നത്? നമുക്കറിയാം, ലോകപ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ പോലും ചെറുപ്പം മുതലുള്ള കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ലോകപ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് പലപ്പോഴും കഴിവിനനുസരിച്ചാണ്. ഇപ്പം നമ്മുടെ ക്ലാസ്സിലൊരു കുട്ടിയെ ലീഡറായിട്ട് നമ്മൾ വെക്കുന്നത് പലപ്പോഴും ആ കുഞ്ഞിൻ്റെ കഴിവ് നോക്കിയിട്ടാണ്. എല്ലാ മേഖലകളിലും വളരെ കഴിവും സാമർഥ്യവും ബുദ്ധിയും അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടിയും തിരഞ്ഞെടുത്തത് ആളുകൾ വെക്കുന്നത്. അവരുടെ ആ പുറമെയുള്ള അപ്പിയറൻസ്, അവരുടെ ആ കഴിവ്, ഇതെല്ലാം നോക്കിയാണ് ലോകപ്രകാരം മാർക്കിടുന്നതും പല കാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നതും. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് വളരെ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കാണാം. ഇവിടെ എന്താ പറയുന്നത്? ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. നമ്മുടെ വിളി എങ്ങനെയാണെന്ന് നോക്കുവിനെന്ന് ഇവിടെ പറയുന്നത്. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഒത്തിരി എന്ന് പറഞ്ഞാൽ ജ്ഞാനികളായിട്ട് കുറേ പേരെ വെച്ചിട്ടുണ്ട്. കുലീനന്മാരായിട്ട്, ബലമുള്ളവരായിട്ടൊക്കെ ഇങ്ങനെ കുറച്ച് പേരെ തിരിച്ചു വെച്ചിട്ടുണ്ട്. അവരെങ്ങനെയാന്ന് വെച്ചാൽ, അവർക്ക് പലപ്പോഴും ലോകത്തിലെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് സമ്പത്തുണ്ട്, ബലമുണ്ട്, ഞങ്ങൾക്ക് അറിവുണ്ട്, ജ്ഞാനമുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ഈ ദൈവവചനം കേൾക്കേണ്ട ആവശ്യവുമില്ല, ദൈവത്തെ അറിയേണ്ട ആവശ്യവുമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ അറിയേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് അവർ പറയും. എന്നാൽ നമ്മുടെ സ്ഥിതി എന്താ? പലപ്പോഴും എങ്ങനെയാ നമ്മൾ ദൈവത്തെ അറിഞ്ഞാന്നൊന്ന് നോക്കിക്കേ. ചെറുപ്പം മുതൽ ചിലപ്പം പഠിക്കാനുള്ള ബുദ്ധി കുറവുകൊണ്ടായിരിക്കാം പലപ്പോഴും ദൈവസന്നിധി വന്നിരുന്ന് കരഞ്ഞ്, ദൈവമേ എനിക്ക് ബുദ്ധിയില്ല, എൻ്റെ കൂട്ടുകാരെ പോലെ എനിക്ക് ബുദ്ധിയില്ല, കർത്താവ് എനിക്ക് ബുദ്ധി തരണേ എന്ന് പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു കാണും. ചിലപ്പോൾ ജീവിതയാത്രയിൽ കഴിവില്ലായ്മ, ദൈവമേ മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് തീരെ കഴിവില്ല, ദൈവമേ എന്നെ സഹായിക്കണമെന്ന് ദൈവത്തോട് കരഞ്ഞു കാണും. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തികമായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ ദൈവസന്നിധി വന്നിരുന്ന് കരഞ്ഞു കാണും, ദൈവമേ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, എന്നെ സഹായിക്കണമെന്ന്. ചിലപ്പോൾ ബലഹീനം, ശരീരത്തിൻ്റെ രോഗാവസ്ഥ, ബലഹീനതകൾ, ഒന്നും മറ്റുള്ളവരെ പോലെ ഒരു ബലമില്ല ഒന്നും ചെയ്യാൻ, പലപ്പോഴും പല രോഗാവസ്ഥകൾ. ഈ അവസ്ഥയെ വന്ന് ദൈവത്തോട് നിലവിളിച്ച് കാണും. അല്ലെങ്കിൽ അപ്പോഴൊക്കെ ദൈവസന്നിധി പിറുപിറുത്ത് കാണും, ദൈവമേ മറ്റുള്ളവരെ നോക്ക്, വേറെ ആർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളില്ല, എൻ്റെ ജീവിതത്തിൽ മാത്രമാണ് ഇതുപോലുള്ള കടബാധ്യത എനിക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, കർത്താവ് ഇതുപോലുള്ള രോഗാവസ്ഥ എനിക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ള ബുദ്ധിയില്ലായ്മ എനിക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, മറ്റുള്ളവർക്കെല്ലാം നല്ല ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പിറുപിറുക്കുകയും ദൈവസന്നിധിയിൽ പരാതി പറയുകയും ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ ഒന്നോർത്തോ, ഇപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിന് നന്ദി പറ. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയതുകൊണ്ടാണ് ഈ ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിലോ വളരെ ജീവിതത്തിലെല്ലാം തികഞ്ഞ് നിറഞ്ഞു നിൽക്കുമ്പോൾ ദൈവം വേണ്ടാന്നൊരു ചിന്ത വരും. എന്നാൽ ഇങ്ങനൊരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയപ്പം ദൈവം വേണം എന്നുള്ളൊരു ബോധ്യം നമുക്ക് വന്നില്ലേ? ദൈവത്തെ നമ്മൾ അറിഞ്ഞില്ലേ? നമ്മുടെ ജീവിതത്തിലെ ഈ ബലഹീനത, ഈ ഭോഷത്വമാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കാൻ കാരണമായി തീർന്നത്. അപ്പോൾ ഈ ലോകപ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര സന്തോഷം ലഭിക്കുന്നു. അയ്യോ, ലോകത്തിൽ നമ്മളെ ഒരു കാര്യത്തിനു വേണ്ടി തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ എന്ത് വലിയ സന്തോഷം. നമ്മളിപ്പോൾ ഒരു വലിയ പൊസിഷനിലേക്ക് തിരഞ്ഞെടുത്താൽ അത് ഭയങ്കര സന്തോഷം തരുന്ന, അതിനേക്കാളും എത്രയോ വലിയ സന്തോഷവും ആനന്ദവുമാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പം
ദൈവം നമ്മളെ ദൈവരാജ്യത്തിന് വേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് എത്ര ഭാഗ്യകരമായ പദവിയാ. അത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ലോകപ്രകാരമുള്ള തിരഞ്ഞെടുപ്പല്ല, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിൽ ഒരു വ്യക്തിയായി ഞാൻ മാറിയെന്ന് പറയുമ്പോൾ അതെത്ര ഭാഗ്യകരമായ ഒരവസ്ഥയാണ്. അതെനിക്ക് ലഭിച്ചെന്ന് പറയുമ്പോൾ ഞാൻ ഈ ലോകത്തിലുള്ള തിരഞ്ഞെടുപ്പിനേക്കാളും ഞാൻ സന്തോഷിക്കണം. കർത്താവേ, ഇത്ര ബലഹീനതായിട്ട് ലോകത്തിൽ എന്നെ ആരും തിരഞ്ഞെടുക്കില്ല. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ബലഹീനയാണ് ഞാൻ. ലോകപ്രകാരമുള്ള വലിയ കാര്യങ്ങൾക്കൊന്നും ഞാൻ യോഗ്യതയുള്ളവളല്ല. ദൈവമേ, ഞാനൊരു ബുദ്ധി കുറഞ്ഞവളാണ്. ദൈവമേ, ഞാൻ എല്ലാ രീതിയിലും ഞാൻ ഒന്നുമില്ലാത്തവളാണ്, ഏതുമില്ലാത്തവളാണ്. പക്ഷെ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. അതെത്ര ഭാഗ്യകരമായ ഒരു പദവിയാണ്. പലപ്പോഴും അത് തിരിച്ചറിയാതെ, ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാതെ, നമ്മൾ ലോകപ്രകാരം നമ്മളെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ സങ്കടത്തിൽ നമ്മൾ നടക്കുമ്പം ദൈവപൈതലെ ഓർത്തുകൊള്ളുക, ആ ലോകം എന്ന് പറയുന്നത് നശിച്ചു പോകാനുള്ളതാണ്. ഈ ലോകത്തിലെ കാര്യങ്ങളെല്ലാം നശിച്ചു പോകാനുള്ളതാണ്. അത് നമ്മുടെ മരണം വരെയോ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ അവസാനം വരെയോ ഉള്ളൂ. ഈ മരണം എന്ന് പറയുന്നതും എപ്പോഴെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. പക്ഷെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാനാണ്, നമ്മൾ ഭാഗ്യവതിയാണ്. കാരണം അത് ഈ മരണം കൊണ്ട് തീരില്ല, ഈ ലോകം കൊണ്ട് തീരില്ല. അത് നിത്യതയോളം കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുവോളം അവിടെ ചെന്ന് ദൈവസന്നിധിയിൽ ആനന്ദിക്കുവാനും എല്ലാം ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളായാൽ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം ഈ ലോകം നമ്മളെ തിരഞ്ഞെടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഈ ലോകത്തിൽ നമുക്ക് ഒരു യോഗ്യതയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ദൈവം നമ്മെ തിരഞ്ഞെടുത്തോ. ദൈവത്തിൻ്റെ പുത്രിയാകാൻ, ദൈവത്തിൻ്റെ മകനാകാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തോ. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ്. പലപ്പോഴും വചനം ഇവിടെ പറയുന്നുണ്ട്, പ്രാകൃത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലില്ലാത്ത മനുഷ്യർക്ക് ഈ ദൈവവചനം ഒന്നും കേൾക്കുമ്പം കൈക്കൊള്ളത്തില്ല. അവർക്കത് വേണ്ട. ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് അവർ പറയും. ഇതൊന്നും ഗ്രഹിക്കാനും പറ്റില്ല. വചനം വായിച്ചാൽ തന്നെ ഇതൊന്നും ഗ്രഹിക്കാനും പറ്റില്ല. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിലുള്ള ഒരു മനുഷ്യന് ഈ ദൈവവചനം എന്ന് പറഞ്ഞാൽ ജീവനും ശക്തിയുമാണ്. അത് ഉള്ളിലേക്ക് ചെല്ലുമ്പം ജീവൻ ലഭിക്കുന്ന പോലെ, ശക്തി ലഭിക്കുന്ന പോലെ ഈ ദൈവവചനം എന്ന് പറയുന്നത്. അപ്പം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവ പൈതൽ, ദൈവം തിരഞ്ഞെടുത്തൊരു ദൈവ പൈതലാണോ താങ്കൾ എങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണത്. ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ലോകപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട. ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടോ? നിത്യരാജ്യത്തിന്, ദൈവത്തിൻ്റെ നിത്യജീവൻ അവകാശിയായി ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ എങ്കിൽ സന്തോഷിക്കണം. കാരണം തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യകരമായൊരു പദവിയാണ്, കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളത്. അപ്പോൾ ദൈവത്തിന് നമ്മൾക്ക് എപ്പോഴും നന്ദി പറയാം. കർത്താവെ, ഈ ലോകം എന്നെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ എനിക്കൊരു വിഷമമില്ല. കർത്താവെ, അങ്ങ് എന്നെ തിരഞ്ഞെടുത്തല്ലോ. ഈ ശ്രേഷ്ഠ പദവിക്കായി കർത്താവെ അങ്ങ് എന്നെ തിരഞ്ഞെടുത്തല്ലോ, അങ്ങേക്ക് നന്ദി. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ കർത്താവെ ഒന്നിനും പരാതി പറയുന്നില്ല. കർത്താവെ, അങ്ങ് എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, കർത്താവെ, ലോകത്തിൽ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തല്ലോ. അപ്പം എന്നെ പോലെ കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതുമായ ആളെ കർത്താവെ അങ്ങ് തിരഞ്ഞെടുത്തതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. കുറവുകൾ എന്നോട് ക്ഷമിക്കണേ കർത്താവെ. അങ്ങേക്ക് സകല മാനവും മഹത്വവും അർപ്പിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കാന്നേ സകലേശ്വരൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.